നമസ്കാരം. ലൈഫ് കൊച്ചിയിൽ നിന്ന് കെ സി ജോഷിയാണ് മണദീത് റിപ്പോർട്ടർ. കോവിഡ് എന്ന മഹാമാരി തകർത്തെറിഞ്ഞ അനേകം വ്യവസായങ്ങളിൽ പലതും ഇന്ന് പ്രതിസന്ധി നേരിടുകയാണ്. കരകയറാനുള്ള മരണപ്പാച്ചിലാണ്, അതിജീവനത്തിൻ്റെ പാതയിലാണ്. അതുപോലെ തന്നെയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ കേരള പിറവം മേഖല ഇന്ന് ഇവിടെ മണന്തുരുത്തിയിൽ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ ധർണയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വിവിധമായ ഈ പേമാരികളിൽ നിന്നും ഒക്കെ ഉണ്ടായപ്പോൾ വിവിധമായ സ്ഥലങ്ങൾ, സ്കൂളുകൾ, മറ്റു സ്ഥാപനങ്ങൾ, ക്ലീനിങ് മുതൽ അവരുടെ വിവിധമായ ആവശ്യങ്ങൾക്ക് അന്ന് ഉച്ചഭാഷണിയും പ്രകാശവും ഇന്നും നമ്മൾ ഈ ഇപ്പോൾ കൊറോണ ബാധിച്ചതിന് ശേഷം ഈ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ നൽകിപ്പോരുന്നു. അപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ടുകാരൻ്റെ സംഘടനയാണെങ്കിൽ പോലും ഉച്ചഭാഷണി പന്തൽ മേഖലയിൽ പണിയെടുക്കുന്നവൻ്റെ കാര്യങ്ങൾ മാത്രമായി അല്ല ഈ സംഘടന പോകുന്നത്. പൊതുവായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മേഖലയിലെയും ആളുകളെ സംരക്ഷിക്കുക എന്നതുകൂടി വെൽഫെയർ എന്ന് പറയുന്ന ആ സംഘടനയുടെ അടിസ്ഥാന തൂവലായി നിൽക്കുന്ന ഇതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്തു പോരുന്ന ഒരവസ്ഥയാണ് ഇന്ന് വരെ ഉള്ളത്. ഈ മഹാമാരി കാലത്ത് ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ വന്നിട്ടുള്ള പ്രതിസന്ധിക്ക് ആത്മഹത്യയ്ക്കും ഒരു സാധ്യത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് മണന്തുരുത്തിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമര അതിജീവന സമര ധർണ നടത്തുകയാണ്. ഇതിന് കണ്ടുകൊണ്ട് ജനങ്ങളും ജനങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഉന്നതങ്ങളിൽ ഈ സമര പരിപാടി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിജീവന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ മേഖലയ്ക്കും കൊടുത്തിട്ടുള്ള കൈത്താങ്ങ് മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ ലോൺ എടുത്തിട്ടുള്ള പ്രിയപ്പെട്ട ഇതിൻ്റെ സംരംഭകർക്ക് ലോൺ തിരിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു 3 വർഷത്തെ കാലത്തേക്കെങ്കിലും മൊറട്ടോറിയം പ്രഖ്യാപിക്കുവാനും അതുപോലെ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ മേഖലയിലും സൗജന്യ പാക്കേജുകൾ അനുവദിച്ചതുപോലെ തന്നെ മിനിമം 1 മാസത്തേക്ക് 15,000 രൂപയെങ്കിലും ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതിനുള്ള ഒരു നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് എടുത്തു പറയുവാനുള്ളത്. പ്രതിസന്ധിയിൽ തുടർന്ന് നിൽക്കുന്ന ഈ വ്യവസായങ്ങൾക്ക് ഗവൺമെൻറ് ഒരു പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് ആശ്വസിക്കാം. പുതിയ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി കെ സി ജോഷി, നന്ദി, നമസ്കാരം.